നമ്മുടെ ഫ്രാങ്ക്ലിൻ ലോസ് ആൻഡേഴ്സ് സിറ്റിയിൽ വന്നിരിക്കുകയാണ്. യെസ്, കുറെ നാളായിട്ട് ഫ്രാങ്ക്ലിൻ ഇവിടെ അങ്ങനെ ഉടായ്പൊന്നും ചെയ്യാണ്ട് നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കുകയായിരുന്നു. ഇന്ന് ഉടായ്പൊന്നും ചെയ്യാനില്ല. നമ്മളിന്ന് എണീറ്റപ്പോ തന്നെ നമുക്കൊരു കോള് വന്നു, നമ്മുടെ സിമിയോണ്ട്. യെസ്, നമുക്ക് എന്ത് സഹായത്തിനും എന്ത് ഉടായ്പിനും സിമിയോൺ. അതെ, അതാണ് നമ്മുടെ ഇത്. സിമിയോൺ വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞു, എടാ നീ കുറെ നാളായി കുറെ വണ്ടികളൊക്കെ അപ്ഗ്രേഡ് ചെയ്യലും കുറെ കാര്യങ്ങളൊക്കെ, നിനക്ക് വേണമെങ്കിൽ ലക്ഷറി ബോട്ടുകളൊക്കെ തപ്പിപ്പിടിച്ച് അപ്ഗ്രേഡ് ചെയ്ത് തുടങ്ങി. അപ്പോഴാണ് നമുക്ക് ഐഡിയ വന്നേ. സോ നമുക്ക് എന്തായാലും ഇപ്പൊ സിമിയോന്റെ കടയ്ക്കാണ് പോകാൻ പോണേ. ഓക്കെ, അതായത് നിങ്ങൾക്ക് അറിയാലോ, സിമിയോന്റെ ഈ കടയൊക്കെ അടച്ച് പുതിയൊരു ഷോറൂം പരിപാടിയൊക്കെ തുടങ്ങിയായിരുന്നു. ഇത് പിന്നെ തുറന്ന സിമിയോൺ എനിക്ക് അറിയില്ല കേട്ടാ, ഇതൊക്കെ അടച്ച് പൂട്ടിയിരിക്കുകയായിരുന്നു. ആ അതെ അതെ, ഇപ്പോഴും അടച്ചിനെ കട സിമിയോൺ പറഞ്ഞ. പക്ഷെ എടേ അതാ വന്നാടേ, എന്താണ് പരിപാടി? ഈ ഷോറൂം ഇനി വാങ്ങണില്ലേ? അതിനെ കുറിച്ചൊന്നും ഞാനിപ്പോ ആലോചിച്ചിട്ടില്ല ഫ്രാങ്ക്, നമുക്ക് നോക്കാം. ഓക്കെ, പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുറച്ച് ലക്ഷറി ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്യാം. എടേ ബോട്ടുകൾ താനല്ലേ ഈ കാറും ബൈക്കൊക്കെയുള്ള കളക്ട് ചെയ്യാൻ പറയാറ്, എന്തിനാണ് ബോട്ട്? നമ്മൾ കുറെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഈ ബോട്ട് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം പൈസ കിട്ടാനൊരു വഴിയുണ്ട്. ഓഹോ, ഓക്കെ ഓക്കെ, പക്ഷെ നമുക്ക് കമ്മീഷൻ വേണം കേട്ടോ. സോ നമുക്ക് ഒരു സെറ്റാക്കാം. സോ നമ്മൾ ഇന്ന് പോയിട്ട് കുറച്ച് ബോട്ട് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാൻ വേണം. അതായത് ബോട്ട് തുരുമ്പ് പിടിച്ച ബോട്ടൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ അപ്ഗ്രേഡ് സെറ്റാക്കും. ഓക്കെ സിനിമയാണ്. എന്നിട്ട് ഇവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന എനിക്ക് തോന്നുന്നുണ്ട്. ഓടോ കിട്ടാൻ വഴിയൊക്കെ ഉണ്ട്, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ ശരി ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇറങ്ങ സിനിമയാണ്. ഒരു കാര്യം കേട്ടോ, ഈ ബോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം വലിയ സാധനമായിരിക്കും. നോർമലി നമ്മൾ കൊണ്ടുപോകണ പോലെ കൊണ്ടുപോകാൻ വലിയ എക്സ്പെൻസീവ് ഇല്ലേ. വാ നോക്കാം. ബോട്ട് എന്തായാലും നമുക്ക് മറ്റേ ടോ ട്രക്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ ബോട്ട് ഉണ്ട്. അത് കണ്ട കഴിച്ചു അവിടെ കിടക്കണുണ്ട്, അത് ബോട്ടാണ് ആക്ച്വലി, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ. സോ ഇവിടെ എന്തായാലും ബോട്ട് കാര്യങ്ങളുണ്ടാവും. സിനിമയാണ് വാടേ. ഇയാളെന്തൊരു പതുക്കെ നടക്കണം. ഇവിടെ ഇനി ഇതല്ലൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. വേഗം വാ. എന്ത് ടൈപ്പ് ബോട്ടാ തന്നെ ആലോചിക്കണേ. എടാ എന്ത് ടൈപ്പ് ബോട്ടായാലും കുഴപ്പമില്ല, ബോട്ടായാൽ മതി. പിന്നെ വലിയ യാച്ചായാലും കുഴപ്പമൊന്നുമില്ല. യാച്ചായാലും കുഴപ്പമില്ല അല്ലേ. നമ്മുടെ കടയാണല്ലോ, നമുക്ക് എടുത്തോണ്ടല്ലോ. ഇവിടെ മരം നല്ലതല്ല കിട്ടും, എല്ലാം എടുത്തോണ്ടേ. ഇവിടെ തന്നെ ബോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ട നിങ്ങള് കണ്ട, ഇവിടെ കുറച്ച് ബോട്ട് ഉണ്ട്. ഈ ബോട്ട് ഏതെങ്കിലും മതിയോ സിനിമ? വന്ന് നോക്കിയാൽ ഇതേതായാലും മതി. ഇതൊക്കെ ഒരു ബോട്ടാണ്. ഇത് നല്ല ബോട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും വലിയ പിടുത്തില്ല. ഇതല്ലടാ, നമുക്ക് നല്ല ബോട്ട് വേറെ ബോട്ട്. ഓ കൊള്ളാം. ഇനി ഇവിടെ വേറെ ബോട്ട്. ഒരു കാര്യം ചെയ്താൻ അപ്പുറത്തെ വല്ല സൈഡിൽ നോക്കും, ഞാൻ ഈ സൈഡിൽ നോക്കാം. എന്നിട്ട് തന്നെ വിളിച്ചാൽ മതി. ഓക്കെ സിനിമയോട് ഇപ്പൊ ഏത് തരം ബോട്ട് വേണമെന്ന് എനിക്കറിയില്ല. ഇവിടെ ടയറ് കിടക്കുന്നുണ്ട്, പിന്നെ ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ബോട്ട് ഉണ്ടാവും അറിയില്ലേ. ഫ്രാങ്ക്ലിൻ കുഴഞ്ഞു വീണ് കേട്ടാ വെയിലത്ത്. അത് ശരി. ഓ ആക്ച്വലി ഇവിടെ എന്തൊക്കെ കിടക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ എന്തോ ഇത് ബോട്ടെന്തോ ആണ് കേട്ടാ. ഇത് ബോട്ട് തന്നെ. ഇതിന്റെ ഈ ബാക്കിൽ ഈ സാധനം കണ്ടറിയാം. ഇതൊക്കെ ബോട്ടിനുണ്ടാവുള്ളൂ. ഇവിടെ ബോട്ടുകൾ ഉണ്ട്, എനിക്കറിയാം. കണ്ടില്ല ഈ വല പോലത്തെ സാധനം കണ്ട, ഇത് ബോട്ടിന്റെ എന്തോ ഒരു സാധനമാണ്. സിനിമയാണെ വിളിച്ച് പറയാൻ പറ്റില്ല. നമുക്ക് വേറെ വണ്ടികൾ ഉണ്ടെന്ന് നോട്ടാ ഞാൻ. സോ ഒരു ബോട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് പുറത്തേക്ക് കൊണ്ടുപോകണം? ഷാർക്കാ, ഇതെന്തൊരു സാധനം? ഷാർക്കാ. ഓ ഇതെന്തൊരു വണ്ടിയാ. സോ ഷാർക്ക് ടൈപ്പ് ബോട്ടാണത്. കാരണം ഷാർക്ക് എന്ന് പറയുന്നത് എന്തായാലും കരയിലോണതാവില്ല. ഇതിന്റെ അടിയിൽ ടയറൊന്നും ഇല്ല. കണ്ടില്ലേ? ഇതൊക്കെ അങ്ങനെ പുറത്തെടുക്കുന്ന എനിക്കറിയില്ല. രണ്ടെണ്ണം എന്തായാലും സ്പോട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കി കൂടി സ്പോട്ട് ചെയ്യാം. ഓക്കെ എടേ സിമിയോണ എന്തൊരു ബോട്ട് എന്തൊരു സാധനം കണ്ടുപിടിച്ചു എന്ന് പറയാനാണ് വിളിച്ചേടാ. സിമിയോണ എവിടെയാണ് നിക്കണേ? ഈടാ ഇതൊക്കെ പോകുന്നു ഇവിടെ. എന്റെ അളിയാ വെറുതെ അല്ല സിമിയോണ എന്നെ കൊണ്ട് ഇങ്ങോട്ട് വന്ന ഈ സാധനമൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. സിമിയോണ്ടേ ഇതെന്തൊരു സാധനം? ഈ സാധനം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. നിനക്ക് അറിയില്ലായിരുന്നു, എനിക്കറിയാം. പക്ഷെ ഓ മാൻ, ഇത് അത്യാവശ്യം വലിയ സാധനമാണല്ലോ. സാധനം കൊള്ളാം. ബാക്കി ഞാൻ കണ്ടുപിടിച്ചൊക്കെ രണ്ടെണ്ണം ചെറുതാണ്. ആൻഡ് ഇത് അത്യാവശ്യം വലിയ വലിപ്പമുള്ള സാധനം കേട്ടാ. ഇത് ലക്ഷറി ആച്ചന്തരാണ്. എന്റെ പൊന്നെ, ഇത് വിഷയം സാധനം. ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ നോക്കിയാലോ? നോ വേ മാൻ. എടാ ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറി. നിന്റെ ഡ്രൈവിംഗ് സീറ്റ് വരുന്ന ഇവിടെയാണ്. സിനിമയാണ് അതെല്ലാം കാണണ്ട. വിഷയം സാധനം കേട്ടാ കണ്ടുപിടിച്ചത്. ഒന്നും പറയാനില്ല. കൊള്ളാം. സെറ്റ്. സോ എടേ ഇത് എങ്ങനെ നമ്മൾ കൊണ്ടുപോയി? ഈ സാധനം എങ്ങനെ കൊണ്ടുപോകാൻ പറയാം? നമുക്ക് ലോറിയിൽ ഓരോന്നായിട്ട് കൊണ്ടുപോകാം. ഓക്കെ റിപ്പയറിങ് പിന്നെ ഞാൻ പിന്നീട് പറഞ്ഞ് സെറ്റ് ആക്കാം. അവന് ഇതൊക്കെ ചെയ്യാൻ അറിയാം, ചെയ്യുന്ന കാര്യമല്ല. ഓക്കെ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഓ ഞാൻ നമുക്കൊരു ലോറി കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ അത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണെങ്കിൽ തോന്നുന്നത്. അത്യാവശ്യം വലിയ ലോറി. ശരിക്കും പോട്ട് കൊണ്ടുപോകണ ലോറി ഇതിലുണ്ട്, പക്ഷെ നമുക്കത് എവിടെ നിന്ന് കിട്ടിയില്ല. തൽക്കാലം ഈ ഒരു ലോറി ഞാൻ വാടകയ്ക്ക് എടുത്തു. ഓക്കെ സോ ഇത് അങ്ങനെ ഒന്നും കയറ്റി വെക്കാൻ പറ്റില്ല. നമുക്ക് സെറ്റ് ആക്കണേ വല്ല ക്രെയിൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയാം. അങ്ങനെയുണ്ട് സംഭവം. നമ്മൾ സാധനം കൊണ്ടുവന്നു. സോ ഗൈസ് ഫൈനലി ഇത് കയറ്റി വെച്ചു. ഞാൻ വിചാരിച്ചത് കൊണ്ടുപോകാൻ പറ്റില്ല. എന്തൊരു കാണിച്ചേ.
പിന്നെ അല്ല നമുക്കിത് കയറ്റി വെക്കാൻ ആകെ ഒരു വഴി ഈ സാധനമായിരുന്നു. ഈ വണ്ടി കൊണ്ടുവന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ട്രക്കിനേക്കാളും വലിയ കപ്പലടേ കണ്ട നിങ്ങള്. കേറിക്കോ. ഇതിനെ എങ്ങനെ എടുക്കുന്നുള്ള കാര്യം ഒന്നും ഒരു ഐഡിയ ഇല്ല. ട്രെയിലറിൽ എന്തായാലും കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ശരി. ട്രെയിലർ അത്യാവശ്യം നല്ല കട്ടിയുള്ള വണ്ടിയാണ്, കുഴപ്പമില്ല. ഇത് കൊണ്ടുപോകാൻ പാടാണ് കേട്ടാ, ഭയങ്കര പാടാണ്. എന്റെ പൊന്നേ, ഇത് ഭയങ്കര പാടാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ കൊണ്ടുപോവാണ്. സീനില്ല. ഓ ബോട്ടിന്റെ മോൾ ഭാഗത്തിന്റെ മുകളിൽ തട്ടുണ്ട്. ബാക്കിയൊക്കെ ഓക്കെ. റോഡ് എത്തിക്കഴിഞ്ഞാൽ സെറ്റായി. റോഡെത്തി സെറ്റ്. ലെറ്റ്സ് ഗോ മാൻ. എന്ത് വലിയ ബോട്ടാണ് ഇത് കൊണ്ടുപോകണത്. ഓ മാൻ, ഓ എങ്ങനെയല്ലോ ഇവിടെ എത്തിയാൽ മതിയായിരുന്നു. സെറ്റ്. സോ ബെന്നി പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരാനാ. ഇവിടെ ഈ ബോട്ട് ഇത് കപ്പൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു യാച്ച ടൈപ്പ് സാധനം. ഇത് ഇവിടെ ഇറക്കി വെച്ച് ഇവിടെ നേരെയാക്കാന്നാണ് ആള് പറയണ്ടായിരുന്നത്. പിന്നെ ആളെ കൊണ്ട് ശരിയാക്കാൻ പറ്റും തോന്നുന്നു. സാധനം ഇങ്ങനെ ഇറക്കി വെച്ച് സെറ്റാക്കണം. ഓക്കെ, സോ ഗയ്സ് നമ്മൾ ആ വണ്ടി അവിടെ ഇങ്ങനെയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് കഷ്ടപ്പെട്ട്. കരയിളയിൽ പിന്നെ ക്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, സീനില്ല. പക്ഷെ അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞ ക്രെയിൻ അല്ല ഉള്ളതിലുള്ള. ഓക്കെ, നമുക്ക് ഈ സാധനം ഇനി ആവശ്യം വരില്ല തോന്നുന്നു. അങ്ങനെ നമ്മള് ആ 2 വണ്ടി വാടകയ്ക്ക് എടുത്തായിരുന്നു. എന്തായാലും ഒരു കൊണ്ടുവണ്ടി സിമാണ് എനിക്ക് കിട്ടിയ 2 ബോട്ട് കാണിച്ചു തരാം. വാക്കമാണ് അത് കുറച്ചധികം വിലക്കുകയാണെങ്കിൽ എനിക്ക് വിൽക്കാം. ഏത് സിമിനി വെറും ബിസിനസ് മൈൻഡാണ്, വിഷയാന്ന് പറയണേ. അത് ഇവിടെ കിടക്കണേ. എന്നാലും വണ്ടി കൊണ്ടുള്ള വണ്ടി വേണം കേട്ടാ. സിമിയാണ് ഒരു കാര്യം ചെയ്യും, ഇതിന്റെ ഉള്ളിൽ കിടക്കണ്ടാവും. ആ ലോറി എടുത്തിട്ട് വന്ന് സോ ഫസ്റ്റ് ബോട്ട് എന്ന് പറഞ്ഞതാണ്. ഇത് ബോട്ടായിട്ട് തന്നെ കണക്കെന്നറിയില്ല. സിമിയാണ് കൂടെ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബോട്ട്. ഇത് കണ്ട ഷാർക്കിന്റെ പോലത്തെ ബോട്ട്. അഭിനയിക്കണം, ഷാർക്ക് തിന്നണതല്ല. അതേ കണ്ട ബോട്ടാണ് ഇത്. നമുക്ക് വണ്ടിയിൽ കയറണം. വാ. ഓ മാൻ, അങ്ങനെ ഇത് കയറ്റിണ്ട്. ഇത് കുറച്ച് ടഫായിരുന്നു കയറ്റാനൊക്കെ. ഇത് ബോട്ട് തന്നെയാണ്, കണ്ടില്ലേ. എന്റെ ഓരോ മിഷനും കാര്യങ്ങളൊക്കെ കാണാണ്ട്. പക്ഷെ ഇത് ഭയങ്കര വില കൊടുക്കുന്ന ഒരു സാധനമാണ് എനിക്ക് തോന്നുന്നത്. സിമിയാണ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കിട്ടുമായിരിക്കും? ഇത് കണ്ടറിയാം, ഒരു $45 ലക്ഷം എന്തായാലും കിട്ടും. പിന്നല്ല കേറ്. ഇവിടെ സിമിയൻ ബാക്കിലൊക്കെ പിടിച്ചിരിക്കണേ. സീനാണോ? ഇത് നമ്മുടെ എയർപോർട്ടിന്റെ അവിടേക്ക് കൊണ്ടുവരാനാണ് അവൻ പറയണത്. ബോട്ടൊക്കെ എയർപോർട്ടിൽ കൊണ്ടുവന്നാൽ മതി എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അവന്റെ കടയിൽ വെച്ച് നേരെയാക്കാൻ പറ്റില്ല. ആളുടെ കടയില് കാറ് മാത്രമാണല്ലോ നേരെയാക്കുക. സോ മറ്റേ ഷിപ്പിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരുന്നില്ല, കാരണം സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. മനസ്സിലായില്ലേ? നിങ്ങൾ ലാസ്റ്റ് കണ്ടാൽ മതി, അതാണ് നൈസ്. സിമിയാണ് ഇറങ്ങ്. കമോൺ പിടിച്ചിരിക്കയില്ലേ. വാ. യോ ബെന്നി മാൻ, ഇത് സെറ്റാക്കാൻ പറ്റില്ല. ഇതെങ്ങനെയുണ്ട് വണ്ടി കണ്ടിട്ട്? എന്റെ മച്ചാൻ ഇത് പോളിഷ് ചെയ്ത് സെറ്റാണ് വണ്ടി. പിന്നെ നമുക്ക് കടലങ്ങ് പറപ്പിക്കും കേടാ. അതൊക്കെ അത്രയുള്ളൂ. പിന്നെ എല്ലാവരും പോളിഷ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. ഇതിന് എഞ്ചിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. സാധനം അത്യാവശ്യം കിടലാണ്. ഇത് എന്തായാലും പെന്നി തന്നെയാണ് മറ്റേ വർക്ക് ആയിട്ടില്ലാണ്. സിമിയാൻ വാ, ഇനി വണ്ടി കൊണ്ടുവരാം കേട്ടോ. ഓക്കെ സെറ്റല്ല. കമോൺ സിമിയാൻ കയറിക്കോ. ബെന്നി ഒരു വലിയ കലാകാരൻ തന്നെ കേട്ടോ. സിമിയാൻ കയറണോക്ക് തരയുള്ളൂ. പോവാ, ലെറ്റ്സ് ഗോ. അടുത്ത ബോട്ടും കുറച്ച് സീനാന്നാണ് തോന്നാറ്. സിമിയാണ് ഇങ്ങനെ ബോട്ട് എടുത്ത് കൊണ്ടുപോകാൻ പാടുന്ന എനിക്ക് അവൻ കണ്ടു കഴിഞ്ഞാൽ സീനാണ്. ഇവിടെ നൈസൊരു വണ്ടി കിടക്കുന്നുണ്ട്. അയ്യോ എടുക്ക സിമിയാണോ ഓടെ. സിമിയോ കാണാത്ത പോലെ പോണ വാഴ. നാറി ഞാൻ അവിടെ ദിവസം നൈസായിട്ട് ഇതൊക്കില്ലേ പേടിച്ചു പോനാ. അത് കയറ്റി വെക്കി വണ്ടി. ഇത് അത്യാവശ്യം വെയിറ്റ് ഒന്നും ഇല്ല. പക്ഷെ ഈ വണ്ടി കണ്ടില്ലേ, വീട്ടിലെല്ലാം വണ്ടി കേട്ടാ കരയിൽ ഓടിക്കാൻ പറ്റുന്നതാണെങ്കിൽ തോന്നുന്നത്. ഈ വണ്ടി എങ്ങനെയുണ്ട് കണ്ടിട്ട് എന്താണ്? ഓ ഇത് അത്യാവശ്യം കിടിലും ബോട്ടാണ് വെച്ചാൽ. ഇത് കരയിൽ ഓടിക്കാൻ പറ്റണ ഒരു ടൈപ്പ് ബോട്ടാണ് കേട്ടോ. എന്റെ അറിയില്ലേ. പൈസ പൊട്ടും അറിയാലോ. പൈസ വിഷയമല്ല, നമ്മുടെ റിച്ച് സിമിയാണ്. അല്ല സിമിയാണ്, റിച്ച് സിമിയാണ് ഇവിടെ നിൽക്കണേ. ഏത് വണ്ടി എത്ര രൂപയ്ക്ക് വേണിതോ സീനുള്ള കാര്യമല്ല. ഫുൾ മണി സിമിയാൻ തരും. സെറ്റ് അല്ലേ? പൈസ നമുക്കൊരു വിഷയല്ലേ. അത്രേ ഉള്ളൂ. ഇതാണ് സാധനം. കൊള്ളാം. എങ്ങനെയുണ്ട് ബെന്നി? ഞാൻ പറഞ്ഞില്ലേ സീനാണ് വെച്ചാലേ. അത്രേ ഉള്ളു. ബെന്നി പറഞ്ഞ അറിയില്ല. സിമിയാണ്. ഇനി ഒരു ബോട്ട് കൂടി സെറ്റ് ആക്കാൻ പറ്റും നോക്കാടെ. 1 minute 37 seconds later. സാറിന്റെ ഒരു ബോട്ട് ഉണ്ട് ഇവിടെ. പക്ഷെ അത് കുറച്ച് ക്രേസി ആയിട്ടുള്ള ഒരു ബോട്ടാണ് സാർ. ബോട്ടാ? എന്ത് ബോട്ട്? അത് വിമാനല്ലേ? ബോട്ടാ? അതെ സാർ, ഇത് ഒരു ബാഡ് ബോട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാധനമാണ് സാർ. ഇത് ബോട്ടാണ്. ഈ കരിഞ്ഞ കിടക്കുന്ന സാധനം. ഓ ഞാനിത് ആദ്യം വന്നപ്പോ ഇത് വിമാനാന്ന് കൊണ്ട് മൈൻഡ് ചെയ്യാണ്ട് പോയി. എന്റെ ഇത് ബോട്ടായിരുന്നാ? സിമിയോട് അതെങ്ങനെയുണ്ട്? ഇതെന്തൊരു സാധനം? പിന്നെ എല്ലാ സിമിയാണ് ഇത് എടുക്കണേ. എടാ ഇതൊന്ന് പുറത്തിറക്കി തരാൻ ഹെൽപ്പ് ചെയ്തോ. പുള്ളിക്കാരൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഈ സാധനം ഇതിൽ കയറ്റാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാൻ. ഓ മാൻസോ നമുക്ക് വേറൊരു ലോറി പുള്ളിക്കാരൻ തന്ന് അതിലിത് കയറ്റി വയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്തു. സിമിയാണ് എങ്ങനെയുണ്ട്? പിന്നല്ല കേറിയാടേ നീ പോതല്ലേ സിമിയാണ്. കേറിയ പിന്നെ നിങ്ങളുടെ ഷോറൂം എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യണ കടല്ല? ഓടെ അങ്ങനെ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ കള്ളൻ. അയ്യോ സോറി.
അയ്യോ എന്റെ മുഖം എവിടെ എന്തിനാണ് വണ്ടി ഞാൻ നേരെ തരാന്ന് പറഞ്ഞല്ലോ മച്ചാന്. കരയല്ല ഞാൻ അറിയാണ്ട് ഞാൻ സിമിയോൺ അടിക്കാനാണ് നോക്കിയ പക്ഷെ അറിയാണ്ട് ആയിപ്പോയതാണ്. ഓക്കെ ഒരു $2 കോടി അക്കൗണ്ടിലോട്ട് ഉണ്ട് മച്ചാന്. സിമിയോണ കേട്ടല്ലോ $2 കോടി കൊടുക്ക്. $2 കോടി പിന്നെ ഞാൻ ഓക്കെ സാരില്ല സിമിയോൺ എന്തായാലും എനിക്ക് തരാളാണ്. സോ ഞാൻ ഒരു കാര്യം ഞാൻ തരാം. ഓക്കെ അയക്കാം. കിട്ടിയ നോക്കിയേ മച്ചാനെ ഞാൻ നോക്കി നോക്കാം കിട്ടി കാണും. ഓക്കെ താങ്ക് യു. പിന്നല്ല അപ്പൊ കാണാം കടലിയ സിമിയോണ വാ. ഇത് റെഡി ആക്കിയിട്ട് ഒരു 10-20 ദിവസം പിടിക്കും. ഏത് പോവാ നമുക്ക് വാ. നോർമലി നമ്മൾ പെന്നിക്ക് നല്ലത് കൊണ്ടുകൊടുക്കാറ്. ഇപ്പൊ അതൊക്കെ നമ്മൾ പെന്നിക്കാണ് കൊടുത്തത്. പുള്ളിക്കാരൻ ഇതിന്റെ വലിയ സംഭവം എന്നൊക്കെയാണ് പറയണത് ലോസ് ആൻഡേഴ്സിൽ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. 3 days later. സോ ഇന്നാണ് ആ ദിവസം നമ്മുടെ ബോട്ടും കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്ത് ലോസ് ആൻഡേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് ആള് പറയണേ. നമുക്ക് ഇന്നത് കാണാൻ പോണം. ഓക്കെ ഇതെല്ലാ ബോട്ടും കൂടെ കിടക്കണേ ഇച്ചതില്. ഹലോ മച്ചാനെ എന്താണ് സംഭവം? വണ്ടി എടാ സീൻ തന്നെ. ആ ബോട്ട് അവിടെ എത്തിയില്ല എന്റെ പൊന്നെ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബോട്ട്. എടാ ഇതില് കയറി നോക്കണല്ലോടെ. എന്റെ കരയെ കൂടെ ഓടിക്കാം. ഞാൻ ബോട്ട് കയറാൻ പിള്ളേരെ. യോ ഇത് നോക്ക്. ഇത് വിഷയം സാധനല്ലേ. കരയെ കൂടെ ഓടിക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം. ഇതില് പോയിട്ട് ഇതില് കയറാൻ എങ്ങനെയുണ്ട്? എന്റെ ഇടയുടെ ഇന്ന് നമുക്ക് അതില് കയറണം. ഈ ബോട്ടിൽ നമ്മൾ കയറിയടേ. ഇതാ അവിടുന്ന് എവിടം വരെ എത്തി നോക്കി. പാറയിലെത്തിയടാ. ഇതില് നമുക്കൊരു സ്റ്റെപ്പ് വരെ തന്നിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് ഇതിന്റെ മുകളിൽ കയറാം. ഇതാണ് ഡ്രൈവിംഗ് സീറ്റ്. സീൻ സാധനം. ഓൾസോ ഇതിന് അത്യാവശ്യം സ്പീഡും ഉണ്ട് കണ്ടാ. ഇത് സീൻ സാധനം കേട്ടാ. ഏതൊക്കെ ഫോട്ടോ നമുക്ക് കിട്ടിയത്. ഇത് വിഷയം സാധനം കണ്ടില്ലേ? മാറിക്കടേ. ഇത് വിഷയം പോട്ടെ. എനിക്ക് ഇത് തന്നെയാണ് ഇതിൽ കിട്ടിയാലും അപ്ഗ്രേഡ് ചെയ്തതിലേറ്റവും ഇഷ്ടമായ ഇത് സാധനം തന്നെയാണ്. എന്റെ ഇത് കൊള്ളാടെ. ഇത് ഷാർക്കാണ് തോന്നുന്നു സാധനം. ഇതെന്താ എടാ ഷാർക്ക് വരുന്നോ? മാറിക്കോ. ഷാർക്ക് വരുന്നോ? പിന്നല്ല വഴിന്ന് പറഞ്ഞ ഷാർക്ക് മാറിക്കടാ. നമുക്ക് ഫൈനലി ഇതിലും കൂടി കയറണം. ഇത് പോട്ടാന്നാണ് പറയണേ. ഇത് പൊന്തോ ഈ സാധനം. ഇത് പൊന്തൊന്നുമില്ല കേട്ടോ. ഇത് ബോട്ട് തന്നെയാണ്. ബാറ്റ് ബോട്ട് എന്നൊക്കെ വേണേ പറയുന്നേ അല്ലേ? ബാറ്റ് മൊബൈൽ പോലെ. എടേ നമ്മൾ വിചാരിച്ച പോലെ സീൻ സാധനമാണ്. നിനക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? എല്ലാം ഇഷ്ടപ്പെട്ടു. ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സെറ്റാണല്ലോ. സോ എന്തായാലും ഈ ഒരു വീഡിയോ സിമിയോന് വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ കളക്ട് ചെയ്ത് എന്തായാലും കിടിലുണ്ട്. സോ വീഡിയോ ഇടാറില്ല. സോ ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിക്കുകയും നിങ്ങള് അടിച്ചു പൊട്ടിച്ചോ. പിന്നല്ല. അപ്പൊ എല്ലാവർക്കും ബൈ ടേക്ക് കെയർ.